वेलकम बैक टू माय न्यू यूट्यूब चैनल शिल्पास व्लॉग्स। അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇന്ന് അൺബോക്സ് ചെയ്യാം. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഇവിടെ വാങ്ങിയിട്ടുള്ളത്. എനിക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി സാധനം വന്നിട്ട്, അപ്പോൾ കാരണം കൊറോണ ആയതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്നൊന്നും സാധനങ്ങൾ അങ്ങനെ എടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് സാനിറ്റൈസ് ചെയ്യുക. സാനിറ്റൈസ് ചെയ്യുന്നില്ല എന്നെങ്കിൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ടെങ്കിലും പൊട്ടിച്ചാൽ മതി, കുഴപ്പമൊന്നുമില്ല, ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഞാനിത് മൊത്തം ഒന്ന് സ്പ്രേ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ പാർസൽ അതിനകത്ത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, കാരണം പൊട്ടിയിട്ടുണ്ടോയെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾക്കതൊന്ന് തുറന്നു നോക്കാം. ആരെങ്കിലും ആദ്യമായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നമ്മളുടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യാനും മറക്കരുത്. പിന്നെ ക്രാഫ്റ്റ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫസ്റ്റ് ചാനൽ പോയി നോക്കുക, ശിൽപാസ് ക്രിയേറ്റിവിറ്റി ബി ക്രിയേറ്റീവ് എന്നാണ്. അപ്പൊ അതിന്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ നമ്മളുടെ ആ ഒരു ചാനലും നിങ്ങൾ പോയി കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾക്ക് നേരെ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഓർഗനൈസറിന്റെ കൂടെ ഒരു ഇതുണ്ടോ, ഇതിൽ നമുക്ക് എങ്ങനെയാണ് നമ്മൾ അത് ഫിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ഈ രീതി ഫോളോ ചെയ്തിട്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പൊ ഞാനിതൊന്ന് ഫിറ്റ് ചെയ്യട്ടെ. ഇതുപോലെയുള്ള 5 ലെയറാണ് കേട്ടോ വരുന്നത്, ഇതുപോലെയുള്ള ബോക്സ്. കുഴപ്പമില്ല, മഷുള്ളത്ത ക്വാളിറ്റി തന്നെയാണ്, നല്ല നല്ല ക്വാളിറ്റി തന്നെയാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണെന്ന് ഫിറ്റ് ചെയ്യുന്നതിനെ നമുക്ക് നോക്കാം. അപ്പൊ ഇതാ, ഇതുപോലെ ഇങ്ങനെ താഴ്വശത്ത് വെച്ചു കൊടുക്കാൻ ഇത് ഇതുപോലെ ഉണ്ട് കേട്ടോ. ഇല്ല നമുക്കിങ്ങനെ ഊരി എടുക്കാം, ഇതുപോലെയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പോ ഏറ്റവും താഴെ വരുന്നത് ഇതാണ്. ഓക്കെ, ഇതിന്റെ അടിയിൽ നമ്മൾക്ക് ഇതുപോലെയുള്ള ടയർ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾക്കൊന്ന് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഈ സാധനം എന്താ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അവർ ഓരോന്നും ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് കുത്തി കൊടുത്താൽ മതി. ഇതുപോലെ കേട്ടാ കൊല്ലുണ്ട്, അടിപൊളിയാ. അപ്പൊ നമുക്ക് അടുത്തത് അതേപോലെ വെച്ചു കൊടുക്കാം. പത്തൊന്നും കയറാനേ ബുദ്ധിമുട്ടില്ല കേട്ടോ, പിന്നെ അത് കയറിക്കോളും. അടിപൊളിയാ. എല്ലാം നമ്മൾ ഇത് ഇതുപോലെ കയറ്റി വെച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് അടിപൊളി. അപ്പൊ നമ്മളുടെ ഫസ്റ്റ് ഓർഗനൈസർ ഇതാണ്, നന്നായിട്ടുണ്ട്.
സൈസ് നോക്കുമ്പോൾ എന്താ ഇത്ര വരുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ നമ്മൾക്ക് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതിൽ എങ്ങനെ ഞാൻ എങ്ങനെയാണെങ്കിൽ എന്താണ് ഓർഗനൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ഓർഗനൈസർ. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ സെക്കൻഡ് ഓർഗനൈസർ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അൺബോക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്ന നിലയൊക്കെ നമുക്ക് നോക്കാം. ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ണ്ടോ ഒരു ലോണ്ടറി ബാഗാണ്. പക്ഷെ ഈ ലോണ്ടറി ബാഗ് ഞാൻ വാങ്ങിയിട്ടുള്ളത് ആ ഒരു ആവശ്യത്തിന് വേണ്ടിട്ടല്ല കേട്ടാ. ലോണ്ടറി ബാഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ നനയ്ക്കാനുള്ള തുണിയൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് വെക്കാം. അപ്പം അങ്ങനെയും നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ വാങ്ങിയത് ആ ഒരു ആവശ്യത്തിന് വേണ്ടിട്ടല്ല. ഞാൻ ഇതിൽ തലമുകളുടെ കളിപ്പാട്ടൊക്കെ അത്യാവശ്യം നമ്മൾക്ക് വെച്ചു കൊടുക്കാൻ പറ്റും. കാരണം വെറുതെ അവിടെ ഇവിടെയും വലിച്ചു വാരി ഇട്ടേനെ നമുക്ക് ഇങ്ങനെ ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ നല്ലൊരു ഓർഗനൈസർ ആണ്. നമുക്ക് ഇതുപോലെ പൊടിയൊന്നും ആവാതെ നമുക്കിത് ഇതുപോലെ ഇങ്ങനെ ക്ലോസ് ചെയ്യാനും പറ്റും കേട്ടോ. നല്ല സാധനം, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു സൈഡിലേക്ക് ഇത് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇടാം. ആവശ്യപ്പെടേണ്ട എന്താ പറയുക, നമ്മൾ യൂസ് ചെയ്യാത്ത കളിപ്പാട്ടിൽ വേണമെങ്കിൽ നമുക്ക് ഇതിൽ ഇട്ട് വെക്കാം. തേങ്ങി കളിക്കുന്നതായാലും കുഴപ്പമൊന്നുമില്ല, പൊടിയൊന്നും പിടിക്കാതെ ഇതിൽ നിന്നോളും. ഇത് നല്ലൊരു ഓർഗനൈസർ ആണ് കേട്ടോ. നല്ലതാണ് ഓർഗനൈസർ ആയിട്ട് നമുക്ക്. സത്യം പറഞ്ഞത് ഓർഗനൈസർ അല്ല, ഇതൊരു ലോണ്ടറി ബാഗ് ആണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, നനക്കേണ്ട തുണികളൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് വെക്കാം. അപ്പൊ അങ്ങനെ യൂസ് ചെയ്യുന്നവർക്കും ഇത് വാങ്ങാൻ പറ്റും. നല്ലതാണ്. നമ്മളെ മെഷീന്റെ സൈഡിൽ, നാട്ടിലാണെങ്കിൽ കല്ലിൽ നനക്കുന്നവരാണെന്നുണ്ടെങ്കിലും നമുക്കിത് ഒരു സൈഡിലോട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ തുണിയൊക്കെ ഇതിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം അവിടെ ഇവിടെ വലിച്ചിടുന്നതിനേക്കാളും ഇതിലിട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ കളിപ്പാട്ട് ഇട്ട് വെക്കാനും ഇത് സൂപ്പറാണ്. എനിക്ക് കണ്ടപ്പോ തോന്നി ഇത് കളിപ്പാട്ട് ഇട്ട് വെക്കാൻ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളത്. അപ്പൊ അങ്ങനെ വാങ്ങിയതാണ് ഞാൻ ഈ ഒരു, ഞാൻ ഇതിനെ വേണമെങ്കിൽ ഓർഗനൈസർ എന്ന് വിളിക്കുന്നത്. ലോണ്ടറി ബാഗാണ് ഈ ഒരു ഓർഗനൈസർ. അപ്പൊ നമുക്ക് ഇതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പൊ ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റാം. ഇതൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ നമുക്ക് ഒരു വീഡിയോ ആയിട്ട് ഇടാം. കാരണം എല്ലാം ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ വലിയൊരു വീഡിയോ. അപ്പൊ നമുക്ക് എല്ലാം കുറച്ച് കുറച്ചായിട്ട് ഓരോരോ വീഡിയോ ആയിട്ട് ഇടാം. എന്താ പറയുന്നത്, 1125 രൂപയാണ്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം തന്നെയാണ്. അപ്പോ നമ്മളുടെ സെക്കൻഡ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. സെക്കൻഡ് ഓർഗനൈസർ, അപ്പൊ അത് ഓർഗനൈസർ എന്ന് പറയാൻ പറ്റില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ലോണ്ടറി ബാഗാണ്. അപ്പൊ ഇത് ഞാൻ മുകളിൽ കളിപ്പാട്ടൊക്കെ വെച്ചു കൊടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ വാങ്ങിയതാണ്. അപ്പൊ ഇതിന്റെ വില എന്ന് പറയുന്നത് 274 രൂപയേ ഉള്ളൂ. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചുകൂടെ വലിയ സൈസാണ്. അറിയില്ല ഇതിന്റെ സൈസ് കുറച്ച്, ആ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ 15 liter എന്ന്. അപ്പൊ ആ ഒരു സൈസ് എന്നാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം കളിപ്പാട്ടിൽ ഇതിൽ ഇട്ട് വെക്കാനും പറ്റും. അപ്പോ ഇനി ഇതിന്റെ വില കൂടെ ഞാൻ പറയാം. ഇതിന്റെ വില എന്ന് പറയുന്നത് സാധനം കാണിച്ചു തരാം, 1075 രൂപയാണ്. അപ്പോ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ ഒരു റേറ്റിന് ഈ സാധനമുണ്ട്, ഇതും നല്ലതാണ് കേട്ടോ. ചെറിയ റേറ്റ് ചെയ്തു. അപ്പൊ നമുക്ക് അത്യാവശ്യം കളിപ്പാട്ട് ഇട്ട് വെക്കാൻ വേണ്ടി ഇപ്പൊ ലോണ്ടറി ബാഗ് ആയിട്ടാണ് അങ്ങനെ യൂസ് ചെയ്യാം. അങ്ങനെ നിങ്ങളുടെ ഇഷ്ടം പോലെ യൂസ് ചെയ്യാം. അപ്പൊ ഞാനിത് കളിപ്പാട്ട് ഇട്ട് വെക്കാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇത് ഇവിടെ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അടച്ചു വെക്കാൻ പാകത്തിലുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇത് എന്താ പറഞ്ഞാല് നമുക്ക് പൊടിയൊന്നും വരാതെ ഇങ്ങനെ വെക്കാനും പറ്റും. അപ്പൊ ഇത് നല്ല, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇതുണ്ടോ ഇങ്ങനെ ക്യാരി ചെയ്യാനുള്ള എളുപ്പമുണ്ട്. അപ്പൊ ഒരു സൈഡിൽ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ കളിപ്പാട്ടിൽ ഇതിലായിക്കോളും. അപ്പൊ ഇതെനിക്ക് നല്ലൊരു സാധനമായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന വീഡിയോ നമ്മൾക്കൊരു വീഡിയോയിൽ ചെയ്യാം കേട്ടോ. അടുത്തത് നമുക്ക് നോക്കാം. ഇതിന്റെ കൂടെ ഞാൻ പറഞ്ഞു, കുറച്ച് കളർഫുൾ ആണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ, എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ ഈ സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോ നല്ല റിവ്യൂ കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മൾ ചെയ്ത അതേ സെയിം മെത്തേഡ് തന്നെയാണ് ഇതും നമുക്ക് ഫിറ്റ് ചെയ്യേണ്ടത്. ഇതിലും നമുക്ക് 5 കളറിലാണ് കേട്ടോ വരുന്നത്. ഒന്ന് റെഡ്, പിന്നെ യെല്ലോ, ഗ്രീൻ, പിങ്ക്, ബ്ലൂ. നല്ല രസമുണ്ട് കാണാൻ, നല്ല കളർഫുൾ ആണ്. അപ്പൊ നമുക്ക് ഇതിൽ എനിക്ക് തോന്നുന്നു സ്പേസ് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതിനേക്കാളും കുറച്ചും കൂടെ സ്പേസ് എനിക്ക് ഇതിലാണ് തോന്നിയിട്ടുള്ളത്. യെല്ലോ എല്ലാം നല്ല കളർഫുൾ ആയിരുന്നു. നല്ല ശക്തിയാണ്.
Thank you for watching.